ഇന്ന് കുറച്ച് ചക്കക്കുരു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായക്ക് ഒരു സ്നാക്സ് ആക്കിയാലോ? കുട്ടികൾക്ക് നന്നായിട്ട് അത് ഇഷ്ടപ്പെടും. വൈകിട്ട് വരുമ്പോൾ അവർക്ക് കഴിക്കാൻ ചായയോടൊപ്പം കഴിക്കാനും കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് കുക്കറിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ചക്കക്കുരു നന്നായിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ തോട് ഒളിച്ചളയുക. അത് രണ്ടായിട്ട് മുറിച്ചെടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് അതിൻ്റെ തോല് കളയാൻ പറ്റും കേട്ടോ, തൊണ്ട കളയാൻ പറ്റും. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് അത് കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, ഒന്ന് കറക്കിയാൽ മാത്രം മതി കേട്ടോ. ഇതുപോലെ എടുക്കുക കേട്ടോ. ഇനി സവാളയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും വെളുത്തുള്ളിയൊക്കെ നരിഞ്ഞ് വയ്ക്കുക. അപ്പോൾ ആ ക്രഷ് ചെയ്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഒരു കപ്പ് കടലമാവും ചേർക്കുക കേട്ടോ. 1/2 കപ്പ് അരിപ്പൊടിയും കൂടി ചേർക്കുക. അതിനുശേഷം 1 സ്പൂൺ മുളക് പൊടി, കുറച്ച് എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1 സ്പൂൺ മതി കേട്ടോ. അതിൻ്റെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായി അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചി പച്ചമുളക് വേപ്പില വെളുത്തുള്ളി അതെല്ലാം ഓരോന്നായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആദ്യമായിട്ട് കുറച്ച് വെളുത്തുള്ളി ചേർത്തു, പിന്നെ ഇഞ്ചി, കുറച്ച് പച്ചമുളക്, പിന്നെ വേപ്പില, ബാക്കിയുള്ള സവാള മൊത്തം ചേർക്കട്ടെ. സവാള കൂടുതൽ ചേർക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിക്കുക. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. എന്നാലത് ഒന്ന് പാകമായിട്ട് വരുള്ളൂ. നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കുക. ഈ പാകത്തിനാണ് കിട്ടേണ്ടത്. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഓരോന്നായിട്ട് അതിട്ട് കൊടുത്തൊന്ന് തേച്ച് മറിച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലാണെങ്കിൽ കുറച്ച് എണ്ണ കുടിക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വൈകുന്നേരം ചായക്കൊപ്പം ഇത് കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാം കേട്ടോ. അധികം ഞാൻ മസാല ഒന്നും ചേർത്തിട്ടില്ല. മസാല ചേർക്കുന്നത് ഇഷ്ടമല്ല എന്നിട്ടാണ്, അല്ലെങ്കിൽ മസാല ഇട്ടാലും ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും.